വ്യത്യസ്തമായൊരു ക്രാബ് റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറേ കൂടെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഭയങ്കര ടേസ്റ്റായി. നമുക്ക് ഇതൊരു കിലോ ക്രാബാണ്, വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ ഒരു 2 സവാള, ചെറിയ സവാളയാണ്, അതും ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെജിറ്റബിൾസിനെല്ലാം നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചിട്ടാൽ മതി. ഉലുവ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി അരച്ച് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരൽപ്പം മഞ്ഞൾപ്പൊടി. നന്നായി ഇളക്കി കൊടുക്കണം. എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് അടിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. യോഗേട്ട് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന ക്രാബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഞാനിതിനെ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഒന്നുകൂടി മൂടി വെക്കാം ഒരു 2 മിനിറ്റ്. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് സെർവ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലുള്ള നല്ല നല്ല ഡിഷസുമായിട്ട് ഞാൻ ഇനിയും വരും.